സ്വാഗതം ബിഗ് ബോസ് വിശേഷങ്ങളുമായി, ഇത് ഫിലിമിബീറ്റ് മലയാളം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നോമിനേഷൻ ഡേ ആയിരുന്നു. അതുപോലെ തന്നെ ആര്യയും ജസ്ലയും ജയിലിൽ കടന്നിട്ടുള്ള ചില ആത്മാർത്ഥമായ സംഭാഷണങ്ങൾക്ക് ശേഷം നേരെ തിരിയുന്ന ഒരു ആര്യനെ നമ്മൾ കണ്ടു. എന്തായാലും ജയിലിൽ നിന്ന് ആര്യയുടെ ചില നിലപാടുകൾ ഉണ്ടായിരുന്നു. രയിസ് സാർ ഇങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജസ്ലിയോട് അദ്ദേഹത്തിനെതിരെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ബാക്കിയുള്ളവരെല്ലാരും ചേർന്നിട്ടാണ്. അദ്ദേഹത്തെ വളർത്തി ഇത്രയും അയാള് ഭയങ്കര ക്ലവർ ആയിട്ടാണ് കളിക്കുന്നത് എന്നൊക്കെ രജിത് സാറിനെ പറ്റി ജസ്ലിയോട് ആര്യ പറയുന്നുണ്ട്. മാത്രമല്ല, ഇനി ജസ്ല അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിലൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് നോമിനേഷൻ വന്നപ്പോഴത്തേക്കും ആദ്യം രജിത് സാറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അതായത് ആദ്യം ജസ്ലിനെ പറഞ്ഞു, ആദ്യം ജസ്ലിനെ പറഞ്ഞ റീസൺ, ആ കുട്ടി വളരെ ഇന്നസെന്റ് ആണ്, ആ കുട്ടി ഭയങ്കര ജെനുവിൻ ആണ്, ഇവിടെ നല്ല ആ കുട്ടി ചിന്തിക്കുന്നത് മനസ്സിൽ നിന്നാണ്, അങ്ങനെയുള്ള അവള് കൂടെ കരയും, അങ്ങനെ ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ഒരാൾക്ക് പറ്റിയ പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ് എന്നാണ്. അതുകൊണ്ട് ഞാൻ ജസ്ലിനെ നോമിനേറ്റ് ചെയ്യുന്നു. ആര്യയുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അത് ന്യായമായിരിക്കും. പിന്നെ അടുത്തതാണ് രസകരമായ കാര്യം, അടുത്ത ഡോക്ടർ രജിത് കുമാറിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. അദ്ദേഹം ക്ലവർ പ്ലെയറാണ്, ബ്രില്യൻ്റ് പ്ലെയറാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി അദ്ദേഹം ഇവിടെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യും. ആസ് എ പ്ലെയർ ഹീസ് ഫാന്റാസ്റ്റിക്, ബട്ട് ആസ് എ പേഴ്സൺ അദ്ദേഹത്തിന് എനിക്ക് ഒരു എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമില്ല. ഹീസ് എ ബിഗ് സീറോ ഫോർ മീ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് രണ്ട് കണ്ണുനീര്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താ ഈ പറഞ്ഞത്? ആദ്യം പറഞ്ഞു ഇവിടെ ഗെയിം ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് റിയൽ ആയിട്ട് ഒന്ന് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, മറ്റേ ആള് ഭയങ്കര ക്ലവർ ആയിട്ട് ഗെയിം കളിക്കുന്നു. ഇത് രണ്ടും അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് എന്താണ്? ഒരു നിലപാടില്ലാത്ത കാര്യത്തില് ഒന്ന് പറഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ്. ഇത് രണ്ടും അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ അവിടെ നിൽക്കുന്നത്? തലകുത്തി നിൽക്കണോ? അതായിരുന്നു നമ്മുടെ ആര്യയുടെ വേറെ രസകരമായ സംഭവം. പിന്നെ ഫുക്രു നമ്മുടെ ആദ്യമായിട്ട് നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. ഫുക്രുനെ ചെയ്തിരിക്കുന്നത് നമ്മുടെ രജിത് സാറാണ്, പക്ഷെ ആ ഫുക്രു അത് വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ് വേറെ ആര്യം ചെയ്തു എന്നാണ് ജസ്ലയുടെ സ്മോക്കിംഗ് റൂമിലേക്ക് ഇരുന്നിട്ട് ഫുക്രു. പിന്നെ ഫുക്രു ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ആരൊക്കെയാണ് ആരൊക്കെയാണ് അറിയാനുള്ള ഒരു ആകാംക്ഷ പുള്ളിക്ക് നന്നായിട്ടുണ്ട്, പക്ഷെ രജിത് സാർ അങ്ങ് വിശ്വസിച്ചിട്ടില്ല. പിന്നെ മറ്റൊരു സംഭവം, വീണ അതിബുദ്ധിമതി ആയതുകൊണ്ട് നമ്മുടെ ആര്യനെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, അത് പിന്നെ വീണ ചിന്തിച്ച കാര്യം കറക്റ്റ് ആണ്. നോമിനേഷൻ ഫ്രീ കാർഡ് ഉള്ളതുകൊണ്ട് ആര്യ സേഫ് ആവും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ആര്യ. ആര്യ ഇതൊക്കെ പറഞ്ഞു ശരി നിലപാടില്ല എന്നൊക്കെ പറഞ്ഞു കരഞ്ഞ് ഒരു ആര്യക്ക് വലിയൊരു സ്പേസ് ഇന്നലെ കിട്ടിയെന്ന് പറയായിരിക്കും. കാരണം ഇന്നലെ ഏറ്റവും നല്ലൊരു സ്ക്രീൻ സ്പേസ് ആര്യക്കാണ്. കാരണം രജിത് കുമാറിൽ നിന്ന് ക്യാമറ ആര്യയിലേക്ക് മാറുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് മുതൽ കാണും. ആ ക്യാമറ മാറാനുള്ള കാരണം അവിടെ ടോപ്പിക്കായിട്ട് വരുന്നത് രജിത് സാറാണ്. രജിത് സാറാണ്. അപ്പോ ജയിലിന്നും രജിത് സാറിനെതിരെ കുറെ പ്ലാനിങ്ങുകൾ, അതുപോലെ തന്നെ നോമിനേഷനിലേക്ക് വരുമ്പോൾ അവിടെയും പ്ലാനിങ്ങുകൾ, ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും രജിത് സാറിനെതിരെ തന്നെ ആര്യ സംസാരിക്കുന്ന പല കാര്യങ്ങളും. അപ്പോൾ ആദ്യം പറഞ്ഞിട്ട് നേരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ളവരോട് പറയുന്നത്. ഒരു വ്യക്തമായ നിലപാട് ഇല്ല എന്നുള്ളതാണ്. ഭയങ്കര അത് സിറ്റുവേഷൻ അനുസരിച്ച് മലക്കം പറയുന്ന ഒരാളാണ് ആര്യ. എന്തായാലും പ്രേക്ഷകർക്ക് അറിയാം, എന്തായാലും ആര്യ ഫാൻസിനോട് ഇത്രേ പറയാനുള്ളൂ, നിലപാടുകളിലാണ് ആൾക്കാരെ നമ്മൾ വിലയിരുത്തുന്നത്. എല്ലാവരുടെയും നിലപാടുകൾ ശരിയാണെന്ന് പറയുന്നത്, ഇപ്പോൾ രജിത് കുമാറിന്റെ നിലപാടുകൾ പോലും പലപ്പോഴും തെറ്റായ നിലപാടുകളാണ്. എങ്കിലും അദ്ദേഹത്തിന് എങ്ങനെ കളിക്കാമെന്നറിയാം, അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ഗെയിമിൽ നിൽക്കുന്നത് ഒരു ഗെയിം എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കണം എന്ന് ഞങ്ങളും പറയാണ്. അല്ലെങ്കിൽ എന്താണ് തന്നെ നിലപാടെന്ന് വ്യക്തമാക്കി തന്നാൽ ഞങ്ങൾക്കും കൊള്ളവും, വലിയ ഉപകാരം, കാരണം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി വേണ്ടി കാണാം. അതുവരേക്കും ടാറ്റാ ബൈ ബൈ.